ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്തുള്ള ഒരു ചെറിയ സ്പോട്ടാണ് അരുവിക്കുത്ത് വാട്ടർഫാൾസ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആകാം ഇന്ന്. വാട്ടർഫോൾസ് എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് തന്നെ വലിയൊരു വെള്ളച്ചാട്ടമൊന്നും എക്സ്പെക്റ്റ് ചെയ്യരുത്. അത്രയ്ക്ക് വലിയ വെള്ളച്ചാട്ടമൊന്നും അല്ല കേട്ടോ. ഇതൊരു ചെറിയൊരു സീനിക് സ്പോട്ടാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു ചെറിയ ഫോൾസാണ് ഇത്. അതുപോലെ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് നടന്ന് ഈ പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ദൂരെ നിന്ന് ആ ഫോൾസിൻ്റെ ഒരു ചെറിയ വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്. കാടിൻ്റെ നടുക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്ന ആ ഒരു വ്യൂ ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ചെറിയ സ്പോട്ട്. ഇപ്പോൾ ദൂരേന്ന് കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. അതിനായിട്ട് സൈഡിൽ കൂടെ ഒരു ചെറിയ വഴിയുണ്ട്. ഇതുവഴി ഇറങ്ങി വേണം അങ്ങോട്ടേക്ക് എത്താനായിട്ട്. പിന്നെ ഇപ്പം ഞാൻ പോയത് മഴക്കാലമൊന്നുമല്ല, വരൾച്ച സമയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പുല്ലുകളൊക്കെ ആണെങ്കിലും ഉണങ്ങിയൊക്കെ ഇരിക്കുന്നത്. അപ്പം മഴയുള്ള ടൈമാണ് കുറച്ചുകൂടെ ഫോൾസിൽ വെള്ളം വരികയും ചെയ്യും. അതുപോലെ തന്നെ ഫുൾ പച്ചപ്പായിരിക്കും. അപ്പോൾ ഒരു ഭംഗി കുറച്ചുകൂടെ കാണും ആ ടൈമിൽ കാണാനായിട്ട്. എങ്കിലും ഇപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. വളരെ സേഫായിട്ടുള്ളൊരു വാട്ടർഫോൾസാണ്. ഫാമിലിയായിട്ടൊക്കെ വരാനായിട്ടും സേഫാണ്. അങ്ങനെ ഡേഞ്ചറൊന്നുമല്ല. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും വറ്റി വരണ്ടൊക്കെ കിടക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഞാൻ ഇത്രയും പോലും വെള്ളം പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് വലിയൊരു ആശ്വാസമായിരുന്നു ഇത്രയെങ്കിലും ഉണ്ടായിരുന്നത്. വലിയ ഒരുപാട് വെള്ളമില്ല എങ്കിൽ കൂടി അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും കാണാനൊക്കെ ഒരു ചെറിയൊരു ഭംഗിയുള്ള ഒരു ചെറിയൊരു ഫോൾസ് ആയിരുന്നു. രസമുണ്ടായിരുന്നു കുറച്ചു നേരമൊക്കെ ഇരുന്നിട്ട് പോകാനായിട്ട്.